റെഡിയാക്കാൻ പോകുന്നത് ഗീ റൈസും ചുട്ട കോഴിയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ട് നമുക്ക് ആദ്യം ഗീ റൈസ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം സവാള ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ സവാള ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്ക, പട്ട, ഗ്രാമ്പു, ജീരകം ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ റൈസ് ഇട്ട് കൊടുക്കാൻ പോവാണ്. 3 ഗ്ലാസ് റൈസ് എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് നന്നായിട്ട് നെയ്യിലോട്ട് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മളെ സവാളയൊക്കെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ റൈസ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. 1 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചോറ് നല്ലൊരു അതിനുശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇപ്പം 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം എടുക്കണം. അതിൽ നിന്ന് ഞാൻ കുറച്ചിട്ടുണ്ട്. കുക്കറായതുകൊണ്ട് തന്നെ ഞാൻ 5.5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറായതുകൊണ്ട് വെന്ത് കിട്ടും. അപ്പോൾ ഒരു 3-4 മിനിറ്റ് വരെ ഒന്ന് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കുക്കറൊന്ന് ഓഫ് ചെയ്യാം. ഇപ്പോൾ പ്രസ്റ്റീജിൻ്റെ കുക്കറാണെങ്കിൽ നമുക്ക് 1 വിസിൽ മതി. ആ സമയത്ത് നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. അതിലോട്ട് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ആഡ് ചെയ്യണം. ഇപ്പോൾ ഞാനിവിടെ ഒരു 6 പീസ് വെളുത്തുള്ളി അല്ലിയും 1 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ചതച്ചെടുത്തതാണ്. അതിലോട്ട് നമുക്ക് ബാക്കിയുള്ള മസാലകൾ കൂടി ആഡ് ചെയ്യാം. ആദ്യം നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി അതിൽ ഇട്ട് കൊടുക്കാം. 2.5 ടീസ്പൂണോളം മുളക് പൊടി കൂടി ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യാം. ഒരു 1/2 ടീസ്പൂൺ മതി. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ആഡ് ചെയ്യാം. കുരുമുളക് പൊടി നമ്മൾ വളരെ കുറച്ചേ ആഡ് ചെയ്യുന്നുള്ളൂ. കാശ്മീരി ചില്ലി മുളക് പൊടി നമ്മൾ കൂടുതൽ ഇട്ട് കൊടുത്തുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടി മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഇപ്പം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഓയിൽ കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം ഓയിൽ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ചിക്കനിലോട്ട് പിടിപ്പിച്ച് വെക്കണം. ഇത് 1 മണിക്കൂർ വരെ നമ്മൾ മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കണം. അത് അന്നെങ്കിൽ മാത്രമേ ഇതിലോട്ട് നന്നായിട്ട് മസാലയൊക്കെ പിടിക്കത്തുള്ളൂ. അതുകൊണ്ട് മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിലോട്ട് ഞാനൊരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ നമുക്ക് മസാല പുരട്ടി കൊടുക്കാം. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് തേഞ്ഞില്ലെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ഇതിപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 1 മണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഓവനിലോട്ട് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ചുട്ടെടുക്കുന്നത്. വേണമെങ്കിൽ വിറകടുപ്പിൽ വെച്ചിട്ടും നമുക്ക് കനലിലിട്ടിട്ടും ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഓവനിലോട്ട് ഇത് ഓവൻ്റെ സ്റ്റിക്കിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഇത് 250 ഡിഗ്രിയിൽ 40 മിനിറ്റ് വരെ വെച്ച് കൊടുക്കുന്നുണ്ട്. എങ്കിലും മാത്രമേ നമ്മളെ ചിക്കൻ നന്നായിട്ട് വെന്ത് വരുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ആ സമയത്ത് നമ്മൾ റൈസ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. റൈസ് നന്നായിട്ട് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാവുന്നതാണ്. അപ്പം നമ്മുടെ ചിക്കനും ഏകദേശം ഇപ്പോൾ വെന്ത് വരുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് റെഡി ആയതിനു ശേഷം നമുക്ക് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ് ഗീ റൈസും ചുട്ട കോഴിയും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ആ സമയത്ത് നമ്മൾ ചെറിയൊരു തക്കാളി കൊണ്ടൊരു ചെറിയൊരു ഇതുണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നമുക്കൊരു തക്കാളിയും കുറച്ച് മല്ലിയിലയും ഒരു പച്ചമുളകും എടുത്തിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഒരു ചെറുനാരങ്ങ നീരും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാവുന്നതാണ്. ഇത് ചെറുനാരങ്ങൻ്റെ നീര് കൂടി പിഴിഞ്ഞൊഴിക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഇതും റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് ചോറും കോഴിയൊക്കെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈസി ആയിട്ടുള്ള നമ്മൾ അടിപൊളിയായിട്ടുള്ള കോഴി ചുട്ടതും ഗീ റൈസും റെഡി ആയിട്ടുണ്ട്. ഓക്കെ, താങ്ക് യു.